ഹലോ ഫ്രണ്ട്സ്, 90s കിഡിന്റെ മറ്റൊരു രസകരമായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മജീഷ്യന്മാർ ഇപ്പോഴും നമ്മെ അത്ഭുതപ്പെടുത്താറുണ്ട്. അവയെല്ലാം അവരുടെ പ്രാക്ടീസിന്റെയും വേഗതയുടെയും ബലമാണെന്ന് നമുക്കറിയാമെങ്കിലും അവരുടെ പെർഫോമൻസ് നമ്മളെ മറ്റൊരു ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകാറുണ്ട്. എന്നാൽ മജീഷ്യന്മാർക്കും തെറ്റുകൾ സംഭവിച്ച അനവധി സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള രസകരമായ കുറച്ച് സംഭവങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. വ്യത്യസ്തമായ അനവധി വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമുക്ക് നേരെ ടോപ്പിക്കിലേക്ക് കടക്കാം. കോമഡിയായി പോയ ഒരു വാനിഷിംഗ് മാജിക്കാണിത്. മജീഷ്യന്റെ കയ്യിലുള്ള തുണി മുകളിലേക്ക് എറിയുമ്പോൾ അവിടെയുള്ള വാതിൽ വഴി അദ്ദേഹത്തിന് ഉള്ളിലേക്ക് പോയി അപ്രത്യക്ഷനാകാനായിരുന്നു പ്ലാൻ. എന്നാൽ മാജിക് തുടങ്ങിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന കുട്ടി വാതിൽ അടച്ചിട്ടു. പിന്നീട് കിളി പറക്കുന്നത് മാത്രമേ ചേട്ടൻ കണ്ടുള്ളൂ. ഒരു സ്ട്രീറ്റ് മജീഷ്യന്റെ പെർഫോമൻസ് പാളിപ്പോയ സംഭവമാണിത്. മാജിക്കിന്റെ തുടക്കത്തിൽ ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്നും കുപ്പി വാങ്ങി ആ കുപ്പി മജീഷ്യൻ തന്റെ സഹായിയുടെ കയ്യിലേക്ക് എറിഞ്ഞു കൊടുത്ത് കുപ്പി മാഞ്ഞുപോയി എന്ന് ആ വ്യക്തിയെ വിശ്വസിപ്പിച്ചു. രണ്ടാമത് ഫോൺ അപ്രത്യക്ഷമാക്കാം എന്ന് പറഞ്ഞ് മജീഷ്യൻ അദ്ദേഹത്തിന്റെ ഫോൺ വാങ്ങി ആദ്യത്തെ മാജിക്ക് തുടർന്നു. കുപ്പി എറിഞ്ഞു കൊടുത്തതുപോലെ തന്നെ മൊബൈലും അസിസ്റ്റന്റിന്റെ കയ്യിലേക്ക് എറിഞ്ഞു കൊടുത്തു. പക്ഷെ ഫീൽഡിങ്ങിൽ അല്പം മോശമായ അസിസ്റ്റന്റ് ആയതുകൊണ്ടായിരിക്കും മൊബൈൽ പിടിക്കാൻ അദ്ദേഹത്തിനായില്ല. മൊബൈൽ താഴെ വീണ് തകർന്നുപോയി. രണ്ടാളും ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. മറ്റൊരു കോമഡി സീനാണ് ഈ വീഡിയോ. ഒരാളുടെ ശരീരം രണ്ടാക്കി മുറിച്ചു മാറ്റിയെന്ന് വീരവാദം മുഴക്കി നിന്ന് മജീഷ്യന്റെ മുന്നിലേക്ക് ഏതോ കുരുത്തം കെട്ടവൻ മാലപ്പടക്കത്തിന് തീ കൊടുത്തിട്ട് എറിഞ്ഞു. മാജിക്ക് വേണ്ട, ജീവൻ മതി എന്ന് പറഞ്ഞ് മജീഷ്യന്റെ അസിസ്റ്റന്റ് ഓടിയപ്പോൾ മാജിക്കും പൊളിഞ്ഞു. ഇത് സ്കൂൾ പ്രോഗ്രാമിൽ സ്റ്റുഡൻസ് ചെയ്ത ഒരു മാജിക്കാണ്. ഇതിൽ അകത്തിരിക്കുന്ന പെൺകുട്ടിയുടെ ശരീരം രണ്ടായി പിരിക്കുന്നതാണ് മാജിക്. എന്നാൽ ഇതെങ്ങനെയാണ് അവസാനം മാജിക് ഷോ കോമഡി ഷോ ആയി മാറിയതെന്ന് നമുക്ക് കാണാം. പെർഫെക്റ്റായി ബോക്സ് കട്ട് ചെയ്ത് പെൺകുട്ടിയുടെ ശരീരം രണ്ടാക്കി. എന്നാൽ അതിനുശേഷമാണ് ട്വിസ്റ്റ് സംഭവിച്ചത്. ടേബിൾ തിരിച്ച സമയത്ത് ബോക്സിലുണ്ടായിരുന്ന പെൺകുട്ടി നിലത്ത് വീണു. എന്നാൽ അതുകൊണ്ടൊന്നും അവസാനിച്ചില്ല. അവസാനം ഒരു കോമഡി നമ്പർ കൂടി പെർഫോം ചെയ്തിട്ടാണ് അവർ പോയത്. മറ്റൊരു സ്ട്രീറ്റ് മജീഷ്യന്റെ വാള് വിഴുങ്ങുന്ന ട്രിക്ക് പാളിപ്പോയ സംഭവമാണിത്. മനോഹരമായി അദ്ദേഹം മാജിക് കംപ്ലീറ്റ് ചെയ്തു. പക്ഷേ മാജിക് ട്രിക്ക് പൊളിഞ്ഞത് മാജിക്കിന്റെ അവസാനമായപ്പോഴായിരുന്നു. മാജിക് എല്ലാവരും വിശ്വസിച്ചതിന് ശേഷം അദ്ദേഹം വായിൽ നിന്ന് വാളൂരി കയ്യിൽ പിടിച്ചപ്പോൾ ചതിക്കാത്ത ചന്തു സിനിമയിൽ ജയസൂര്യയുടെ കത്തി പോലെ ആയിപ്പോയി. സ്പ്രിംഗ് ഘടിപ്പിച്ചായിരുന്നു വാളിന്റെ നിർമ്മാണം. മജീഷ്യൻസ് ആളുകളെ യാതൊരു സപ്പോർട്ടും ഇല്ലാതെ വായുവിൽ നിർത്തുന്ന മാജിക് എല്ലാവരും കണ്ടിട്ടുണ്ട്. അത് വളരെ ഫേമസ് ആയ ഒരു മാജിക് ട്രിക്കാണ്. എന്നാൽ അത്തരത്തിലുള്ള ഒരു മാജിക് പെർഫോമൻസ് എങ്ങനെയാണ് ഫെയിലിയർ ആയത് എന്ന് നമുക്ക് നോക്കാം. മജീഷ്യൻ കുട്ടിയെ ഒരു ചെയറിന്റെ മാത്രം സപ്പോർട്ടോട് കൂടി വായുവിൽ നിർത്തിയിരിക്കുകയാണ്. എന്നാൽ അവസാനം കുട്ടിയെ ചെയറിൽ നിന്ന് എടുത്തപ്പോൾ അവിടെ ആരും കാണാതെ വെച്ചിരുന്ന സപ്പോർട്ട് താഴെ വീണ് മാജിക്കിന്റെ ട്രിക്ക് എല്ലാവർക്കും മനസ്സിലായി. കുട്ടി വായുവിൽ നിൽക്കുന്ന സമയത്ത് ഈ ചെയറിനോട് ഫിക്സ് ചെയ്ത ഒരു സപ്പോർട്ട് ചെയറിന്റെ അടിയിൽ ഇരിക്കുന്നുണ്ട്. അതിന് മുകളിലായിട്ടാണ് കുട്ടി കിടന്നിരുന്നത്. ഇപ്പോൾ കാണികളെ വിശ്വസിപ്പിക്കുന്നതിനായി മറ്റൊരു സപ്പോർട്ട് ഉപയോഗിച്ച് കുട്ടിയെ താഴെ ഇറക്കാൻ ശ്രമിച്ചപ്പോൾ രണ്ടാമത് വെച്ച അഡീഷണൽ സപ്പോർട്ട് ചെയറിൽ നിന്ന് തെന്നി താഴെ വീണു. ആദ്യമേ ചെയറിൽ വെച്ചിരുന്ന ഹിഡൻ സപ്പോർട്ട് ആളുകൾ കാണാതിരിക്കാൻ മജീഷ്യൻ ആ ചെയറ് മറിച്ചിടുന്നതും നമുക്ക് കാണാം. ഇതേ രീതിയിൽ തന്നെ ഒരു മജീഷ്യൻ ഒരു സ്ത്രീയെ വായുവിൽ നിർത്താൻ ശ്രമിക്കുമ്പോൾ മാജിക് ഷോ കോമഡി ഷോ ആയി മാറിയത് നമുക്ക് കാണാം. മജീഷ്യൻ ചെയറിനടിയിലുള്ള സപ്പോർട്ട് അറിയാതെ എടുത്തു മാറ്റി മാജിക്ക് പാളിപ്പോയി. ഇത്രയും നേരം നമ്മൾ കണ്ടത് അല്പം കോമഡി ആയിട്ടുള്ള മാജിക് ഫെയിൽസ് ആയിരുന്നു. എന്നാൽ ഇനി കാണാൻ പോകുന്ന ഒരു വീഡിയോ അല്പം ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു മാജിക് ഐറ്റത്തിന്റെ ഫെയിലാണ്. കെവിൻ ബ്രയാൻ എന്ന മജീഷ്യൻ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു മാജിക് നമ്പർ ഗോട്ട് ടാലന്റ് എന്ന ഫേമസ് ഷോയിൽ പെർഫോം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ സംഭവിച്ച മിസ്റ്റേക്കാണ് ഈ വീഡിയോ.
ഒരു എംപ്റ്റി ബോക്സിൽ അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റിനെ കയറ്റിയിരുത്തി ബോക്സ് അടച്ചിട്ട് മൂർച്ചയുള്ള വുഡൻ സ്റ്റിക്സ് ബോക്സിനുള്ളിലേക്ക് തുളച്ചു കയറ്റി. ബോക്സിനുള്ളിൽ പെൺകുട്ടി ഉണ്ടായിട്ടും ബോക്സിന്റെ എല്ലാ വശത്തൂടെയും വുഡൻ സ്റ്റിക്സ് കടത്തിവിട്ടു. പെൺകുട്ടിക്ക് എന്താണ് സംഭവിച്ചത് എന്നോർത്ത് കാണികൾ ഭയപ്പെട്ടിരുന്നപ്പോൾ മജീഷ്യൻ സ്റ്റിക്സ് എല്ലാം ഊരിയെടുത്തു. ബോക്സ് തുറന്ന് വെളിയിൽ വന്ന പെൺകുട്ടിക്ക് ഒന്നും സംഭവിച്ചില്ല എന്നാണ് എല്ലാവരും വിചാരിച്ചത്. എന്നാൽ ആ പെൺകുട്ടിയുടെ മുട്ടിന് മുകളിൽ സ്റ്റിക്ക് കൊണ്ട് മുറിഞ്ഞ പാട് ജഡ്ജസ് കണ്ടുപിടിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ഗുഡ് ബൈ.